ഹായ്, നമസ്കാരം. അനസ് ബാബുവാണ്. COVID-19 പശ്ചാത്തലത്തില് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകള് വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ഞാനും അതുപോലെ തന്നെ റൂമില് ബോറടിച്ചിരിക്കുകയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്ന് പറയുന്നത് മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൊറാട്ടയാണ്. പൊറാട്ട റൂമിൽ ചുമ്മാ ബോറടിച്ചിരിക്കുകയാണ്, നന്നായിട്ട് വിശക്കുന്നുണ്ട്, പൊറാട്ട കഴിക്കാനുള്ള അത്യായ ആഗ്രഹം മനസ്സിലുണ്ട്. അപ്പോ പൊറാട്ട ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്നുള്ള ഒരു ചിന്തയുണ്ട്. നമുക്കൊന്ന് പൊറാട്ട ഉണ്ടാക്കി നോക്കിയാലോ. ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള മൈദ എടുത്തിട്ടുണ്ട്, അതുപോലെ രണ്ട് മുട്ട. നമുക്ക് 1 കിലോ മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2-3 മുട്ട ഉപയോഗിക്കാവുന്നതാണ്. പഞ്ചസാര, അതിലേക്ക് ഉപ്പ്, ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ, അതുപോലെ തന്നെ വെള്ളം. ടേബിൾ നല്ല വൃത്തിയായിട്ട് കഴുകി തുടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൈദ എടുക്കാം. ഇനി അതിലേക്ക് അല്പം ഉപ്പ്, അതുപോലെ തന്നെ പഞ്ചസാര. ഇനി നമുക്കതിലേക്ക് മുട്ട ചേർക്കാം. ഇനി ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. പൊറാട്ടയുടെ മാവ് ഏകദേശം കുറഞ്ഞു വന്നിട്ടുണ്ട്, നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. പൊറാട്ട ഉണ്ടാക്കുന്ന സമയത്ത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് മാവ് കുഴക്കുക എന്ന് പറയുന്നത്. ഇതിപ്പോ നമ്മൾ 1 കിലോന്റെ മാവാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് വളരെ സിമ്പിളാണ്. പക്ഷെ ഒരു 10-15 or 20 kilo മാവ് ഉണ്ടാവുകയാണെങ്കിൽ ഏറ്റവും പ്രയാസമുള്ള ഒരു ടാസ്ക്കാണ് പൊറാട്ടയുടെ മാവ് കുഴക്കുക എന്നുള്ളത്. നമ്മള് കുഴച്ച പൊറാട്ടയുടെ മാവ് ഇപ്പൊ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ടേബിളിൽ നല്ല രീതിയിൽ എണ്ണ പുരട്ടി, എന്നിട്ട് പൊറാട്ടയിൽ നല്ല രീതിയിൽ എണ്ണ പിടിക്കുന്ന പോലെ ഒന്ന് എണ്ണ തേച്ച് കൊടുക്കുക. സാധാരണഗതിയിൽ പ്ലാസ്റ്റിക്കിന്റെ കവറോ അല്ലെങ്കിൽ നനഞ്ഞ മുണ്ടോ ഉപയോഗിച്ചിട്ട് ഇത് മൂടി വെക്കാറുണ്ട്. 2 മണിക്കൂർ നമ്മൾ നനഞ്ഞ മുണ്ടാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ പൊറാട്ടയുടെ മാവ് നനഞ്ഞ മുണ്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ മൂടി വെച്ചിട്ടുണ്ട്. ഈ ഒരു 2 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് അതിനുശേഷം നമുക്ക് ഇത് ബോളായിട്ട് ബോൾ പിടിച്ചെടുക്കണം. അപ്പോ 2 മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇപ്പൊ ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് ബോൾ പിടിക്കാം. ബോളില് നന്നായിട്ട് എണ്ണ പുരട്ടിയിടാം. നമ്മുടെ ബോള് നന്നായിട്ട് എണ്ണ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു നനഞ്ഞ മുണ്ടുകൊണ്ട് മൂടി വെക്കാം. ഒരു 1.5 മണിക്കൂറെങ്കിലും ഇങ്ങനെ വെക്കണം. അപ്പൊ നമുക്ക് ഒരു 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്യാം. 1.5 മണിക്കൂർ ആയിട്ടുണ്ട് നമ്മൾ ബോള് പിടിച്ചു വെച്ചിട്ട്. ഇനി ഇത് നമുക്ക് ഓരോ ബോളും വീശി എടുക്കണം. നമ്മളിത് വീശാൻ പോവാണ്. ഇനി കത്തി ഉപയോഗിച്ചിട്ട് ഹീറി എടുത്ത് ചെറിയ രീതിയിൽ റോളാക്കി പിടിച്ചു വെക്കണം. നമ്മുടെ ബോളൊക്കെ വീശി കട്ട് ചെയ്ത് ഇതുപോലെ ചുറ്റി എടുത്തിട്ടുണ്ട്. അപ്പോ ഇനി ഇത് നമുക്ക് പൊറാട്ട പരത്തിയെടുക്കണം. കൈകൊണ്ട് തന്നെയാണ് പരത്തുന്നത്. ഇത് ചുടുകല്ലിൽ കൊണ്ടുപോയിട്ട് ചുട്ടെടുക്കണം. നമ്മൾ സാധാ കിച്ചണിൽ ഉപയോഗിക്കുന്ന തരത്തിലുള്ള പാനിൽ ഉപയോഗിച്ചിട്ട് പൊറാട്ട ചുട്ടെടുക്കുകയാണ്. എണ്ണ അല്പമായിട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പൊറാട്ട നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പൊ അത് നന്നായിട്ടൊന്ന് അടിക്കണം. പൊറാട്ട
പൊറാട്ട റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പൊറാട്ട റെഡി ആയിട്ടുണ്ട്. പൊറാട്ടയിലേക്ക് നല്ല പെപ്പർ ഇട്ട പെപ്പർ ടൂണയുണ്ട്, മാൽദീവിയൻ സ്പെഷ്യലാണ്. അപ്പോ നല്ല വിശപ്പുണ്ട്. കുറച്ച് സമയം ചെലവാക്കിയെങ്കിലും സ്വന്തമായിട്ട് പൊറാട്ട ഉണ്ടാക്കിയതിന്റെ ഒരു ആനന്ദത്തിലും ഒരു നിർവൃതിയിലുമാണ്. എന്തായാലും കഴിച്ചു നോക്കട്ടെ. കൊള്ളാട്ടോ, സൂപ്പർ. നല്ല ലെയറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ലെയർ ഉണ്ടാവുമോ എന്നൊരു പേടി ഉണ്ടായിരുന്നു, പക്ഷെ അതിൽ ലെയറൊക്കെ വന്നിട്ടുണ്ട്. കുഴപ്പമില്ല, സൂപ്പർ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം, ബൈ.